എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ടൊരു കേക്കാണ്. കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ബിസ്ക്കറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓറിയോ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബോബ്രോൺ ആണ്. ആവശ്യത്തിന് പാലെടുക്കണം. പിന്നെ വേണ്ടത് ചോക്ലേറ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിച്ച് വേണം യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ബിസ്ക്കറ്റിലെ ചോക്ലേറ്റ് മാറ്റിയതിന് ശേഷം ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെ കേക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ബിസ്ക്കറ്റ് എടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആദ്യം തന്നെ മുഴുവൻ പാലും എടുത്തൊഴിക്കാൻ പാടില്ല. അല്പാൽപമായിട്ട് മാത്രമേ പാല് ചേർക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുകയുള്ളൂ. നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയാൽ മാത്രമേ നന്നായി കേക്ക് പൊങ്ങി വരികയുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മളെ കൺസിസ്റ്റൻസിയിലേക്ക് വരുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കും. നിങ്ങൾക്ക് നല്ല മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര യൂസ് ചെയ്യാം. കൽക്കണ്ടിയാണ് ഇഷ്ടമെങ്കിൽ കൽക്കണ്ടി പൊടിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് പാലും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മളെ കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ശരീരത്തിന് ഹാനികരമായൊരു സാധനമാണ്, പക്ഷേ ചെറിയ അളവിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കേക്കിന് നല്ലൊരു ഷേപ്പ് കിട്ടാൻ ഇത് സഹായിക്കും. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സമയം വയ്ക്കാം. ഇത് കേക്ക് ബേക്ക് ചെയ്യാനൊരു പാത്രം എടുക്കുക. പാനാണോ ഏതെങ്കിലും ഒരു പാത്രം സെലക്ട് ചെയ്യുക. റൗണ്ടിലുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ബട്ടർ പേപ്പർ ഒന്നും നമ്മളെ കൈവശം ഇല്ലെങ്കിൽ എല്ല അല്ലെങ്കിൽ ഒരു പേപ്പർ വട്ടത്തിൽ മുറിച്ചിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അതിൻ്റെ സൈഡിലേ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കേക്ക് പെട്ടെന്ന് ഇളകി വരാൻ അത് സഹായിക്കുന്നതാണ്. അതിനുശേഷം നമ്മളുണ്ടാക്കി വെച്ച ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ നന്നായിട്ട് ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുങ്ങനെ കുലുക്കി കൊടുക്കാവുന്നതാണ്. എയർ ബബിൾസ് ഉണ്ടായാൽ അവിടെ അവിടെയായിട്ട് കട്ട കെട്ടി കിടക്കും. എന്നിട്ട് അതിന് ശേഷം ഒരു പഴയ കുക്കർ അല്ലെങ്കിൽ ഒരു പഴയ പാൻ എടുക്കുക. അതിലേക്ക് ഒരു റിങ് അല്ലെങ്കിൽ ഒരു ഹൈറ്റിൽ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മാത്രമേ നമ്മൾ ബേക്കിംഗ് പാൻ വെക്കാൻ പാടുള്ളൂ. അതിലേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കാം. സിമ്മിലിട്ടിട്ട് 35 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാം. എന്നാൽ മാത്രമേ കേക്ക് നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടുകയുള്ളൂ. സിമ്മിൽ മാത്രം ഇടാൻ പാടുള്ളൂ. അതിന് 35 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ മേലെ നമ്മൾ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ആ ഡാർക്ക് കളറ് കാണാൻ പറ്റുന്നത്. ബാക്കിയുള്ള ചോക്ലേറ്റ് പാലൊഴിച്ചിട്ട് ആ കേക്കിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.